മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടൊരു ചോക്ലേറ്റ് കേക്ക് അത് കപ്പിലുണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ഇതിനുള്ള ഇൻഗ്രീഡിയൻസ് ആയിട്ട് നമ്മൾ എടുക്കുന്നത് 4 ടേബിൾ സ്പൂൺ മൈദ, 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/8 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 4 ടേബിൾ സ്പൂൺ പൗഡർ ഷുഗർ, ഒരു 1/2 ടീസ്പൂൺ കോഫി പൗഡർ. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ വെറ്റ് ഇൻഗ്രീഡിയൻസ് ആയിട്ട് 2 ടേബിൾ സ്പൂൺ കേർഡ്, 5 ടേബിൾ സ്പൂൺ ഹോട്ട് മിൽക്ക്, 1.5 ടേബിൾ സ്പൂൺ സോൾട്ടഡ് ബട്ടർ മെൽറ്റഡ്, 1/2 ടീസ്പൂൺ വനില എസൻസ്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ചോക്ലേറ്റ്സിൻ്റെ നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് കുറച്ച് ചോക്ലേറ്റ് ചിപ്സോ ചോക്ലേറ്റ് പീസോ ചേർത്താം. ഇനി നമുക്ക് ഇത് മൈക്രോവേവിൽ ബേക്ക് ചെയ്തെടുക്കാം. ചിലപ്പോൾ 1 മിനിറ്റ് അല്ലെങ്കിൽ 1.5 മിനിറ്റ്, പക്ഷേ നിർത്തി നോക്കണം, ഓവർഫ്ലോ ആയി പോകാതെ നോക്കണം. ഇതേ നമ്മുടെ കേക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ വെച്ച് സെർവ് ചെയ്യാം. ഇത് വെറുതെ കഴിക്കാനും നല്ല സൂപ്പറാണ്. ഞാനിപ്പോൾ വനില ഐസ്ക്രീം വെച്ചിട്ടാണ് ഇത് സെർവ് ചെയ്യാൻ പോകുന്നത്. അത് നല്ല സോഫ്റ്റ് മോയിസ്റ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്.